വിദ്വേഷം പ്രചരിപ്പിച്ച് കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താമെന്ന് വ്യാമോഹിക്കേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രതിമാസ റേഡിയോ പ്രഭാഷണമായ മൻ കി ബാത്തിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞത്. കാശ്മീരിൽ വിദ്വേഷം വളർത്താനും വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ശ്രമിക്കുന്നവർ ഒരിക്കലും വിജയിക്കില്ല. വികസന പ്രവർത്തനങ്ങൾക്ക് ബുള്ളറ്റിനേക്കാളും ബോംബിനേക്കാളും ശക്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജൂണിൽ ജമ്മു കാശ്മീരിൽ നടത്തിയ ബാക്ക് ടു വില്ലേജ് പരിപാടിയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. വിദൂര ഗ്രാമവാസികൾ പോലും ഏറെ ആവേശത്തോടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയെന്നും മോദി പറഞ്ഞു. ഉൾനാടൻ ഗ്രാമങ്ങളിലേക്കും തീവ്രവാദ ഭീഷണി നിലനിൽക്കുന്ന ഗ്രാമങ്ങളിലേക്കും വരെ പരിപാടി എത്തിക്കാനായി. പദ്ധതികളെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർ ഏറെ ഉത്സാഹം കാട്ടി. കശ്മീരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ ജനങ്ങൾക്കുള്ള താല്പര്യം വ്യക്തമാക്കുന്നതായിരുന്നു ഇതെല്ലാം. ഇത് കാണിക്കുന്നത് കാശ്മീരിലെ ജനങ്ങൾ വികസനത്തിന്റെ മുഖ്യധാരയിലെത്താൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്നാണ്. കാശ്മീരിലെ ജനങ്ങൾ മികച്ച ഭരണം ആഗ്രഹിക്കുന്നതായാണ് അവരുടെ പ്രതികരണമെന്നും വികസന പ്രവർത്തനങ്ങൾക്ക് വെടിയുണ്ടകളെക്കാളും ബോംബിനേക്കാളും ശക്തിയുണ്ടെന്ന് അതിലൂടെ വ്യക്തമായെന്നും മോദി പറഞ്ഞു. പാക് സൈന്യത്തിന്റെ വെടിവയ്പ് വയന്നു കഴിയുന്ന അതിർത്തി ഗ്രാമങ്ങളടക്കമുള്ളവ ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിച്ചിരുന്നു. ഭീകരവാദികളുടെ സാന്നിധ്യമുള്ള ഷോപ്പിയാൻ, പുൽവാമ, കുൽഗാം, അനന്തനാഗ് ജില്ലകളിലെ വീടുകളാണ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. കാശ്മീരിലെ ജനങ്ങളുടെ ആതിഥ്യ മര്യാദ ടൂറിസം വികസനത്തിന് അനുകൂല ഘടകമാണെന്നും അദ്ദേഹം മൻ കി ബാത്തിൽ ചൂണ്ടിക്കാട്ടി. അതിർത്തി മാറ്റിവരയ്ക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. എല്ലാ കാലത്തും ഇന്ത്യയെ ലക്ഷ്യം വയ്ക്കുന്ന സമീപനമാണ് പാകിസ്ഥാന്റേത്. ദേശീയ സുരക്ഷയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കവെയാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.